ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു എസ് എൽ എസ് അക്കാഡമി. ഇന്ന് കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഒളിമ്പിക് കൌൺസിൽ ഓഫ് ഏഷ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് അംഗമായ ഇന്ത്യക്കാരൻ സർദാർ സിംഗ്. അടുത്ത, ഇന്ത്യ ശ്രീലങ്ക സൈനിക അഭ്യാസമായ മിത്രശക്തി 6 വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ശ്രീലങ്ക. അടുത്ത, CBSE പുറപ്പെടുവിക്കുന്ന വിവരങ്ങൾ കുട്ടികളിൽ എത്തിക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് എന്തെന്ന് ചോദിച്ചാൽ ശിക്ഷാ വാണി. അടുത്ത, ഇന്ത്യയിൽ ഏറ്റവും ആഴം കൂടിയ ഷാഫ്റ്റ് കേവ് കണ്ടെത്തിയ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ മേഘാലയ. അടുത്ത പോയിന്റ്, 2019 ഹാൻസ് കിലിയൻ അവാർഡ് അർഹനായ ഇന്ത്യൻ സൈക്കോളജിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ആശിഷ് നന്ദി. ഒന്നുകൂടെ നോക്കാം, ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായ ഇന്ത്യക്കാരനായിരുന്നു ചോദിച്ചത് സർദാർ സിംഗ്. ഇന്ത്യ ശ്രീലങ്ക സൈനിക അഭ്യാസമായ മിത്രശക്തി 6 വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ ശ്രീലങ്ക. CBSE പുറപ്പെടുവിക്കുന്ന വിവരങ്ങൾ കുട്ടികളിൽ എത്തിക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ മൊബൈൽ ആപ്ലിക്കേഷൻ ശിക്ഷാ വാണി. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ ഷാഫ്റ്റ് കേവ് കണ്ടെത്തിയ സ്ഥലം മേഘാലയ. 2019 ഹാൻസ് കിലിയൻ അവാർഡിനർഹനായ ഇന്ത്യൻ സൈക്കോളജിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ആശിഷ് നന്ദി. അടുത്ത പോയിന്റ്, 2020 നടക്കുന്ന കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അർജന്റീനയും കൊളംബിയയും. അടുത്ത, കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഐക്കണായി നിയമിച്ചത് ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ ഇ ശ്രീധരനെയും KS ചിത്രയും. അടുത്ത, ലെറ്റ് മീ ഫിനിഷ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ ക്രിസ് ക്രിസ്റ്റി. അടുത്ത പോയിന്റ്, വാഹന രജിസ്ട്രേഷനുള്ള പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ ശൃംഖല എന്നറിയപ്പെടുന്നത് ഏതാണ്? വാഹൻ. അടുത്ത, വിലാപ്പുറങ്ങൾ എന്ന നോവലിന്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ ലിസി. ഒന്നുകൂടെ നോക്കാം, 2020 നടക്കുന്ന കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അർജന്റീനയും കൊളംബിയയും. കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്കണായി നിയമിച്ചത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഇ ശ്രീധരനെയും KS ചിത്ര. ലെറ്റ് മീ ഫിനിഷ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ക്രിസ് ക്രിസ്റ്റി. വാഹന രജിസ്ട്രേഷനുള്ള പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ ശൃംഖല എന്ന് ചോദിച്ചാൽ വാഹൻ. വിലാപ്പുറങ്ങൾ എന്ന നോവലിന്റെ രചയിതാവ് ലിസി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കറണ്ട് അഫയേഴ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.